ഭദ്രകാളിയായി കാവിനുള്ളിൽ കുടികൊണ്ട സുന്ദരി പെണ്ണിന്റെ കഥ ചൊല്ലിടാ. ഊടുവിലക്കിൻ കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഊരിൽ പെൺകൊടി ചതിയാ അപമാനിതയായി മറുകര താണ്ടി ജന്മമേകിയ പൈതൽ ഇവൾ കാനന സുന്ദരി. വയനാടൻ തമ്പാന്റെ ചോരയാണെങ്കിലും ആ നാടിൻ ശാപമായി പിറന്നതെന്തേ? അച്ഛന്റെ ശാപമായി അമ്മ തന്നമല വളർമല യൗവന സുരസുന്ദരി. കരിമിഴിയാളവൾ മോഹസുന്ദരി. വിശപ്പിൻ വേദന അറിഞ്ഞമ്മ വിട പറഞ്ഞ നേരം ഒരു നേരമെങ്കിലും നിറച്ചൊന്നുവാൻ യാചിച്ചവൾ ഈ നാടിൻ ശാപമായി ഇനി എന്തിന് പരിഹസിച്ചവളെ ഇറക്കി വിട്ടു. ചിതത്താണ്ടി കാട്ടിൽ അഭയം തേടി ഈ കാട്ടിലെ കാവിൽ ഒളിച്ചിരുന്നു. ഭദ്രകാളി തുണയായി കൂട്ടായി കാട്ടുമൃഗങ്ങൾ തുണയായി തുടരാൻ വിഷപ്പടക്കാൻ നടയിലെ കാണിക്കയും. ഒരു മാനിനെ പോലോടി ഒരു സിംഹമായ വളരറി. അതുവഴി വന്നവർ അത്ഭുതമോടെ നോക്കി നിന്നു. ഈ യൗവനം എത്ര വശ്യമെന്നോ ഇവളെ കീഴ്പ്പെടുത്താനെന്തു വിദ്യ. മൂവരും ചേർന്നൊരു കെണി ഒരുക്കി ഇരുളിൻ മറവിൽ പിടിച്ചെടുക്കാൻ. ഒരു ക്രൂരമൃഗമായി പാഞ്ഞെടുത്തു അവൾ അലറിക്കൊണ്ടവരെ കീഴ്പ്പെടുത്തി. ഭദ്രകാളിയായി തലയറുത്തു മുകരുന്നു രക്തം. കാരിൻ മക്കൾക്ക് തുണയായി രക്തദാഹിയായി രക്തേശ്വരിയായി അവളിരുന്നു. കാതറിഞ്ഞു നാട്ടിൽ അലയടിച്ചു ഇവൾ രക്തദാഹി. ഒരു വേള അവൾ പിടിച്ചു കെട്ടാൻ തന്ത്രങ്ങൾ ഒരുക്കി നാട്ടിൽ. ഓടിനായി എത്തുന്നോരെ അലറിക്കൊണ്ടവൾ കീഴ്പ്പെടുത്തും. പുഞ്ചിരിയാലവൾ തൊഴുതു നിൽക്കും. അനുഗ്രഹമായവൾ ചൊരിയുന്നു സമ്പത്തും ഐശ്വര്യവും. കാക്കുന്നു കാടിനെ ദേവിയായി. കാടിനുടമകൾ അറിഞ്ഞ നേരം കോപമായി ദേശക്കാരെല്ലാം ഒത്തുചേർന്ന് അവളെ തീർക്കാൻ വഴിയൊരുക്കി. ഒരു ദിവ്യനാലെ അരുളി ചെയ്തു 18 തികയാത്ത ബ്രാഹ്മണ ബാലനെ വിധിയാലവളെ വകവരുത്താൻ യോഗമുള്ളൂ. ചെങ്ങന്നൂർ ദേശത്തെ ബാലനെ ആനയ ചീറാട്ടിൽ കൊണ്ടുവന്നു. തന്ത്രങ്ങൾ ഉൾക്കഴിച്ചപ്പോൾ ശക്തി രൂപിയായി ഭദ്രകാളിയായി ഒരു കല്ലിൽ കെട്ടിയിട്ട് മന്ത്രത്താലവളെ കീഴ്പ്പെടുത്തി അരിഞ്ഞു വീഴ്ത്തി. പകയാർന്ന കണ്ണാൽ അലവിഷമിച്ചു പലരാളി നാടി മക്കളെല്ലാം എതിരില്ലാതലയാകിട വരട്ടെ. ഭദ്രകാളിതൻ തിരുനടയിൽ തൊഴുകൈയാലവൾ മൃതിയടഞ്ഞു. ഈ നാട്ടിലിന്നും കേൾക്കുന്നു അവൾ തൻ തേങ്ങലും നൊമ്പരവും. ഈ നാടിൻ കാവലായി നിൽക്കുന്ന ദേവിതൻ തേങ്ങലും നൊമ്പരവും കേൾക്കുന്നു.